നമസ്കാരം. ഞാൻ സൂര്യൻ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അരുവിയാണിത്. നല്ല ശുദ്ധമായ വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. ഓരോ പൊട്ടി ഒഴുകി വരുന്ന ഒരു അരുവി. നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. നല്ല പച്ചപ്പായിട്ട് ഒരു ഒറ്റ വീട് കണ്ടില്ല. ഗുഹ പോലത്തെ ഈ ഉള്ളിലാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. ഇരുടായോണ്ടൊന്നും കാണുന്നില്ല. ഇത് വലിയ കല്ലുകൾ തമ്മിലിങ്ങനെ കൂട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് നിന്നാണ് ഉറവ് പൊട്ടിയിരിക്കുന്നത്. ഈ വേനൽക്കാലത്ത് പോലും ഈ വെള്ളം ഇങ്ങനെ തന്നെ ഉണ്ടാകും. അടുത്തിട്ടെല്ലാം എന്ത് ക്ലിയറാണ് നോക്കി. രസമാണ് കാണാൻ. നല്ല ശുദ്ധ വെള്ളമാണ്. ടൈഗർ ഫിഷ് ആണ്. കാണാൻ ഭയങ്കര ഒരു മീനാണ്. ഇങ്ങോട്ടേക്ക് എന്ത് ഫോഴ്സാണ് നോക്കിയ വെള്ളം. ഫോഴ്സായിട്ട് അവിടെ നിന്ന് ഒഴുകി വരുന്നത്. നേരത്തെ കണ്ട ആ ഗുഹയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഫോഴ്സായിട്ട് പോകുന്നു അല്ലേ. ഇതൊരു കുഞ്ഞു ഞണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ വലുതൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഈ കല്ലിൻ്റെ അടുത്തെല്ലാം വലിയ വലിയ സാധനമുണ്ട്. ഞണ്ട്, കുഞ്ഞു ഞണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഉറവോട്ടിയിട്ട് വരുന്ന വെള്ളം. ഇത് ഉള്ളത് ഈ കല്ലിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ഉറവോട്ടിയിട്ട് വന്ന് ഈ അരുവിയിലേക്ക് വന്ന് ചേരുന്നത്. അങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ കാണാം ഈ ഉറവോട്ടിയിട്ട് വരുന്ന വെള്ളം.
നടന്നു, കുറേ നടന്നിതാ അവസാനം ഞാൻ ഒരു കഴുങ്ങിൻ്റെ മുകളിൽ വന്നിട്ട് ഇരിക്കുമായിരുന്നു. കുറേ വീണു, കാരണം കുറേ കല്ലുണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ എല്ലാം വീഴാൻ വേണ്ടിയിട്ട്. നോക്കി ചവിട്ടിയില്ലെങ്കിൽ സ്ലിപ്പാവും. അങ്ങനെ കുറേ ആടുന്ന് ഇടുന്ന് സ്ലിപ്പായി. അവസാനം ഒരു കഴുങ്ങിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.